വ്രതാനുഷ്ഠാനത്തിന്റെ അകപ്പൊരുൾ അറിയാം. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലേക്ക് ജാലകം തുറക്കാം. പീസ് റേഡിയോ, റമദാൻ ഫാമിലി ലൈവ് ടെലിക്യൂസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, പീസ് റേഡിയോ റമദാൻ ലൈവ് ഫാമിലി ടെലിക്യൂസിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. പീസ് റേഡിയോ റമദാൻ, റമദാൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന റമദാൻ റയ്യാൻ സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഒരു റമദാൻ ലൈവ് ഫാമിലി ടെലിക്യൂസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാവുന്ന പോലെ റമദാൻ 11 രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഈ ഒരു ലൈവ് ഫാമിലി ടെലിക്യൂസിൽ വിളിക്കുന്ന മത്സരാർത്ഥികളോട് ചോദിക്കുന്ന ചോദ്യം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിൻ്റെ എന്ന സൂറത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇൻഷാ അല്ലാ എന്നോടൊപ്പം ഇവിടെ ഈ ഒരു ലൈവിൽ ചേരുന്നത് ഞാൻ മുഹമ്മദ് നുസ്ഹാൻ, എന്നോടൊപ്പം ചേരുന്നത് മുർഷിദ് പള്ളിപ്പുറമാണ്. മുർഷിദ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വിശുദ്ധ ഖുർആനിലെ വിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ള ഈ റമദാൻ മാസത്തിൽ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? നുസ്ഹാൻ, നമുക്ക് അറിയാം, പിന്നെ നമുക്ക് വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് ഈ റമദാൻ മാസം. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഖുർആനുമായിട്ട് അടുക്കേണ്ട ഒരു മാസം കൂടിയാണ് ഈ വിശുദ്ധ റമദാൻ മാസം. തീർച്ചയായിട്ടും ഇൻഷാല്ലാ. നമുക്ക് നമ്മുടെ സമയം നമുക്ക് കുറവാണ്. നമ്മുടെ ഒന്നാമത്തെ കോളർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ കോളിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പീസ് റേഡിയോ റമദാൻ ലൈഫ് ഫാമിലി ടെലികാസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? മീന, എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഹീന, എവിടെ നിന്നാണ് ഹീന വിളിക്കുന്നത്? കോട്ടക്കൽ ക്ലാരിമൂച്ചിക്കൽ നിന്നാണ് വിളിക്കുന്നത്. മാഷാല്ലാ, ഈ റമദാൻ ലൈഫ് ഫാമിലി ടെലികാസ്റ്റിൽ ഹീനയോടൊപ്പം ഇന്ന് ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? വീട്ടിൽ ആരൊക്കെയുണ്ട്? താത്തയുണ്ട്, ഉമ്മയുണ്ട്. മാഷാല്ലാ. അപ്പൊ ഏത് ക്ലാസ്സിലാണ് ഹീന പഠിക്കുന്നത്? നാലാം ക്ലാസ് കഴിഞ്ഞ, പഞ്ചാം ക്ലാസ്സിലേക്ക് പോവാൻ തയ്യാറെടുത്തിരിക്കുന്ന ഹീന, ഇന്ന് ഏത് വിഷയത്തെ കുറിച്ചാണെന്നറിയോ? ഓക്കെ, സൂറത്ത് മറിയവുമായി ബന്ധപ്പെട്ടാണ് ഇൻഷാല്ലാ ഇന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പൊ മുർഷിദ്, എന്നോടൊപ്പം മുർഷിദ് ഉണ്ട്. ഇൻഷാല്ലാ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാമെന്നാണ് തോന്നുന്നത് അല്ലേ? അതെ, നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഹിനമോള് റെഡിയാണോ? ആരൊക്കെയുണ്ടെന്ന് കൂടെ മത്സരിക്കാൻ? ആരൊക്കെയുണ്ട് സഹായിക്കാൻ? ഉമ്മയും താത്തി എല്ലാവരും റെഡിയായി നിൽക്കുക അല്ലേ? എന്നാ ഒന്നാമത്തെ ചോദ്യം ഞാൻ ചോദിക്കാം. എളുപ്പമുള്ള ചോദ്യം ആയിക്കോട്ടെ അല്ലേ? ആദ്യത്തെ കോളറിൽ നമുക്ക് ആദ്യത്തെ ചോദ്യം എളുപ്പമുള്ളത് കൊടുക്കാം. എന്നാ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കട്ടോ. വിശുദ്ധ ഖുർആനിലെ എത്രാമത്തെ സൂറത്താണ് സൂറത്തു മറിയം? 19. മാഷാല്ലാ, ചോദ്യം ചോദിച്ച് തീരുന്നതിന് മുമ്പ് ഉത്തരം വരികയാണ്. തീർച്ചയായും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഹിനമോൾ റെഡിയാക്കി ശരിയാക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കട്ടെ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കുടുംബത്തെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിന് പേര് തന്നെയുണ്ട്. ഏതാണ് ആ സൂറത്ത്? ആലു ഇമ്രാൻ എന്നാണ്. മാഷാല്ലാ, വിശുദ്ധ ഖുർആൻ എത്രാമത്തെ സൂറത്താണെന്ന് അറിയോ? മാഷാല്ലാ, ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന പോലെയാണല്ലേ ഉത്തരങ്ങൾ കേൾക്കുന്നത്. മാഷാല്ലാ, അപ്പൊ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും നമ്മൾ റെഡിയാക്കി, നമ്മൾ ശരിയാക്കിയിരിക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാമെന്നാണ് തോന്നുന്നത് അല്ലേ? മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് ക്വാളിഫൈ ചെയ്തു അല്ലേ? ഓക്കെ മോളെ, അപ്പം ഇതില് ഇതും കൂടെ ശരിയാക്കി കഴിഞ്ഞാൽ, ഈ ചോദ്യത്തിനും കൂടെ ശരിയായ ഉത്തരം നൽകിയാൽ ഇന്നത്തെ വിജയിയാവും. അപ്പം ഞാനിവിടെ ഒരു ഓഡിയോ കേൾപ്പിക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ ഒരു ആയത്താണ് ഇവിടെ കേൾപ്പിക്കുന്നത്.
മോൾ ആദ്യം ഈ ഓഡിയോ ശ്രദ്ധിച്ച് കേൾക്ക്, എന്നിട്ട് ഞാൻ ചോദ്യം പറയാം. قال رب إني وهن العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا. മുളായത്ത് കേട്ടല്ലോ അല്ലേ? സൂറത്ത് മറിയമിലെ നാലാമത്തെ ആയത്താണ്. ഈ ആയത്തിൽ ആരെല്ലാം തമ്മിലുള്ള സംഭാഷണമാണ് അല്ലെങ്കിൽ സംസാരമാണ് ഈ ആയത്തിൽ പറയുന്നത്? ചോദ്യം വ്യക്തമായോ? അല്ലാഹും സകരിയും തമ്മിലുള്ള ചോദ്യം, നമ്മൾ ചോദ്യം ചോദിച്ചാ മതി, ഉത്തരം റെഡിയാണെന്ന് തോന്നുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഒന്നാമത്തെ കോളർ ആയിക്കൊണ്ട് ഈ ഒരു എപ്പിസോഡിൽ വിളിച്ചു, ഒന്നാമത്തെ വിജയായിരിക്കുകയാണ്. സന്തോഷമായോ? സന്തോഷമായി. ഓക്കെ, ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ നമ്മുടെ പീസ് റേഡിയോ റമദാൻ ലൈവ് ഫാമിലി ടെലികിസ്റ്റിലേക്ക്? ഉണ്ട്. സമ്മാനം ലഭിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോ ആ ഒരു സങ്കടം ഇവിടെ എന്ത് ചെയ്തു? ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം എന്തായാലും സമ്മാനമൊക്കെ നേടി, സന്തോഷായില്ലേ? ഓക്കെ. അപ്പോ എന്തായാലും കോട്ടക്കൽ നിന്ന്, ക്ലാരിമോച്ചിക്കൽ നിന്ന് വിളിച്ച ഹിന ആൻഡ് ഫാമിലിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നമ്മുടെ അടുത്ത കോളറിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാ. എന്തായാലും ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. ഓക്കെ, ഹിന കട്ട് ചെയ്തെന്ന് തോന്നുന്നു, നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, അസ്സലാമു അലൈക്കും. പീസ് റേഡിയോ റമദാൻ ഫാമിലി ലൈവ് ടെലികിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? മുഹമ്മദ് അജ്മിൽ. അജ്മിൽ, ഓക്കെ. മോനെ, അജ്വിൽ, അജ്സിൽ. ഓക്കെ, മുഹമ്മദ് അജ്സിൽ. മോനെ, എവിടുന്ന് വിളിക്കുന്നു? മൈസൂരിൽ നിന്നോ? മാഷാല്ലാ. അപ്പൊ കേരളത്തിന് പുറത്തുനിന്നുള്ള ഒരു കോളറാണ് രണ്ടാമത്തെ കോളർ ഇന്നത്തെ പ്രോഗ്രാമിലെ രണ്ടാമത്തെ കോളർ കേരളത്തിന് പുറത്തു നിന്നാണ്, മൈസൂരിൽ നിന്നാണ്. എന്തൊക്കെ ഉണ്ട് മോനെ മൈസൂരിലെ വിശേഷങ്ങളൊക്കെ? നല്ലൊരു ആശ്വാസമായിട്ടാണ് അജിസിൽ. അപ്പോ വീട്ടിലാരൊക്കെ ഉണ്ട്? ഇവരൊക്കെ ഇപ്പോ ലൈവിൽ നമ്മോടൊപ്പം ഇരിക്കുന്നുണ്ടോ? ഓക്കെ, ഓക്കെ. എനിക്ക് ഓക്കെ, നമ്മുടെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയം ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ? റെഡിയാണല്ലോ? റെഡിയാണ്. ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ പോവാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മറിയമിൽ എത്ര ആയത്തുകളാണുള്ളത്? 98 ആയത്ത് എന്നാണ്. മാഷാല്ലാ. ചോദ്യം കഴിഞ്ഞ കോളർ പോലെ തന്നെ ചോദ്യം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഉത്തരം റെഡിയാണല്ലേ? 98 ആയത്തുകളാണ് സൂറത്തുൽ മറിയമിലുള്ളത്. മാഷാല്ലാ. അപ്പൊ ഒന്നാമത്തെ ഉത്തരം ശരിയായി. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ഓക്കെ. അപ്പോ എന്നാ രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കട്ടാ. ഓക്കെ, സൂറത്ത് മറിയമിലെ ഏത് ആയത്തിലാണ് സുജൂദ് തിലാവ ഉള്ളത്? ചോദ്യം കേട്ടല്ലോ അല്ലേ? ഓക്കെ, എങ്കിൽ ഉത്തരം പറയാം. ടൈമർ റെഡി ആയിട്ടാണ്, ടൈമർ തീരുന്നതിന് മുമ്പ് ഉത്തരം പറയണേ. നമ്മൾ ടൈമർ ഇവിടെ റെഡിയാണ്, ഓൺ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ആലോചിച്ച് ഉത്തരം പറയാം. അൻപത്തിയെട്ട് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാല്ലാ, ഉത്തരം ശരിയാണ്. അപ്പോ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറഞ്ഞിരിക്കുന്നു. ശരി, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാമെന്നാണ് തോന്നുന്നല്ലേ? ഓക്കെ, മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഓക്കെ, വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, സൂറത്തുൽ മറിയമിലെ ഒരു ആയത്ത് ഇവിടെ പ്ലേ ചെയ്യും.
ഇൻഷാല്ല അതുമായി ബന്ധപ്പെട്ടായിരിക്കും ഒരു ചോദ്യം ഉണ്ടാവുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ. قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا. ശ്രദ്ധിച്ചു കേട്ടല്ലോ. ഓക്കെ, ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. ഈ ആയത്ത് ആരുടെ വാക്കുകളായിട്ടാണ് പറയുന്നത്? ഈ ആയത്ത് ഒരു പ്രവാചകന്റെ സംസാരമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ആരുടെ സംസാരമാണിത്? ഇബ്രാഹിം നബി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഉപ്പയോട് ഇബ്രാഹിം നബി പറയുന്ന വാക്കുകളാണെന്നാണ് പറഞ്ഞു. മാഷാ അല്ലാഹ്. എന്തായാലും വളരെ സന്തോഷമുണ്ട് അല്ലേ. ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ രണ്ടാമത്തെ കോളർ എന്ത് ചെയ്തിരിക്കുന്നു? വിന്നറായിരിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും മോഹൻ മോഹൻ വിളിക്കുക. ഇന്ന് പോസ്റ്ററിൽ അൽകഫ് എന്നാണല്ലോ കണ്ടത്. ഇന്ന് സൂറത്ത് മറിയമെന്നായിരുന്നു പോസ്റ്റർ വിട്ടതായിരുന്നു അല്ലേ. ഇൻഷാല്ലാ എന്തായാലും നമ്മളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാല്ലാ എന്തായാലും നമ്മുടെ രണ്ടാമത്തെ കോളറും വിന്നറായിട്ടുണ്ട്. നമുക്ക് സമ്മാനത്തിന് അർഹനായിട്ടുണ്ട്. അതെ, തീർച്ചയായും. നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികളൊക്കെ ചോദ്യങ്ങൾ സൂറത്ത് മറിയം എന്ന് പറയുമ്പോ ഒരുപാട് നബിമാരുടെ ചരിത്രങ്ങൾ പറയുന്ന ഒരു സൂറത്താണ് അല്ലേ. അതുകൊണ്ട് തന്നെ അത് കുട്ടികളൊക്കെ വായിക്കുന്നു മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം. ഇതോടൊപ്പം നമ്മൾ സൂചിപ്പിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ റമദാനിൽ നമ്മൾക്ക് ഒരുപാട് വിശുദ്ധ ഖുർആനുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കുന്നു അല്ലെ. ഒന്നാണ് വിശുദ്ധ ഖുർആൻ QVP, ഖുർആൻ വിജ്ഞാന പരീക്ഷ അല്ലേ, ഖുർആൻ വിജ്ഞാന പരീക്ഷ എന്നുള്ള പേരിൽ സംഘടിപ്പിക്കുന്നത്. നമുക്കല്ല, അത് ഏത് സൂറത്താണ് ഇപ്രാവശ്യം? ഇപ്രാവശ്യം 25-ാമത്തെ സൂറത്ത് ഫുർഖാനും 26-ാമത്തെ സൂറത്ത് അശ്ശുറാ, രണ്ട് സൂറത്തുകളാണ് ഇപ്രാവശ്യം സിലബസിലുള്ളത്. ശ്രോതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്നാണ് അതിന്റെ അവസാനമായിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന ദിവസം ഇന്നാണ്. വിസ്ഡം ഗൈഡോ അതല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരുമായി ബന്ധുവിസ്ഡം, നിങ്ങളുടെ നാട്ടിലുള്ള വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകരുമായി കൊണ്ട് ബന്ധപ്പെട്ടാൽ നമ്മുടെ അതിനുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും തോന്നും. നമുക്ക് അടുത്ത കോളറിലേക്ക് പോകാം. സമയം വൈകിപ്പിക്കേണ്ട, അടുത്ത കോളറിലേക്ക് പോകാം. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം. പീസ് റേഡിയോ റമദാൻ ഫാമിലി ലൈവ് ടെലികാസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? പേരൊന്നും കൂടെ പറയോ. സന. ഓക്കെ, മോളെ എവിടുന്ന് വിളിക്കുന്നു? മണ്ണാർക്കാട്. ഓക്കെ, മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഓക്കെ, ഏഴാം ക്ലാസ്സിലാണ്. ഏത് സ്കൂളിലാണ്? ഏത് സ്കൂളിലാണ് സന പഠിക്കുന്നത്? ഇർഷാദ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് ആരൊക്കെ ഉണ്ട് കൂടെ മത്സരിക്കാൻ? ഒന്നാമത് ചോദ്യം ചോദിക്കട്ടെ അല്ലെ, സൂറത്തു മറിയമാണെന്നത് ചോദ്യം നിങ്ങൾ ചോദിക്കുന്ന വിഷയം. ഒന്നാമത് ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മറിയം അതിന്റെ അവതരണം മക്കി സൂറത്താണോ അതല്ല മദനി സൂറത്താണോ? നമുക്കറിയാം വിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ അതിന്റെ അവതരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താണ് മക്കിയായിട്ടുള്ള സൂറത്തുകളെന്നും മദനിയായിട്ടുള്ള സൂറത്തുകളെന്നും വേർതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അപ്പൊ വിശുദ്ധ ഖുർആനിലെ സൂറത്തു മറിയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിൽ അവതരിച്ച സൂറത്താണോ അതല്ല മദീന കാലഘട്ടത്ത് അവതരിച്ച സൂറത്താണോ എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം വ്യക്തമാണല്ലോ അല്ലേ? ഓക്കെ, ഉത്തരം പറഞ്ഞു. നമ്മുടെ ടൈമർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്, 20 സെക്കൻഡാണുള്ളത്. പെട്ടെന്ന് നമ്മുടെ കുടുംബവുമായിട്ട് ഫാമിലിയുമായിട്ട് ആലോചിച്ച് ഉത്തരം പറയാനുള്ള സമയമാണ്. പറയൂ പറയൂ. മക്കി സൂറത്ത് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാല്ലാ, ഉത്തരം ശരിയാണ്. വെരി ഗുഡ് മാഷാല്ലാ. അപ്പോ ഒന്നാമത്തെ ചോദ്യം ശരി, ഉത്തരം പറഞ്ഞിരിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? റെഡി അല്ലേ? ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കൂട്ടോ. സക്കരിയ നബി അലൈഹിസ്സലാം ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച സ്ഥലം എവിടെയെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്? സക്കരിയ നബി അലൈഹിസ്സലാം ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച സ്ഥലം എവിടെയെന്നാണ് ഖുർആൻ പറയുന്നത്? ചോദ്യം വ്യക്തമാണല്ലോ അല്ലേ? ഓക്കെ, നമ്മൾ ടൈമർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഉത്തരം പറയുക. ഇല്ല, ഓപ്ഷൻസ് ഇല്ല. നമ്മള് ഫാമിലിയുമായിട്ട് ആലോചിക്കാം. ചോദ്യം വ്യക്തമാണെന്ന് പറഞ്ഞു, ഫാമിലിയുമായിട്ട് ആലോചിച്ചിട്ട് ഉത്തരം പറയാം. സൂറത്ത് മറിയമാണല്ലോ വിഷയം. മക്ക എന്നാണ് ഉത്തരം പറഞ്ഞത്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ സമയം അവസാനിച്ചിരിക്കുന്നു. എന്തായാലും ഉത്തരം ശരിയാണോ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുർഷിദ് ഉത്തരം പറയും. ഉത്തരം ശരിയല്ല. ശരിയായ ഉത്തരം മസ്ജിദ് അൽ അക്സയിലാണ്, മസ്ജിദ് അൽ അക്സയിലെ മിഹ്റാബിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഈ പ്രാർത്ഥന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും. നമുക്ക് അറിയാവുന്ന പോലെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു മറിയമിന്റെ ആരംഭത്തിൽ തന്നെ പറയുന്ന ആ ഒരു ചരിത്ര സംഭവം പറയുന്നുണ്ട്. എന്തായാലും നിർഭാഗ്യവശാൽ ഉത്തരം തെറ്റായി പോയിരിക്കുകയാണ്. ഇൻഷാല്ലാ, ഇതിന് ഇനിയും നമ്മുടെ പീസ് റേഡിയോ റമദാൻ ലൈവ് ഫാമിലി ടെലികിസ്റ്റിലേക്ക് വിളിക്കുക, സമ്മാനം നേടാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ജസാകുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. നേരത്തെ പറഞ്ഞ പോലെ വിശുദ്ധ ഖുർആനിന്റെ മാസമായിട്ടുള്ള ഈ പരിശുദ്ധ റമദാൻ, അപ്പോ ഖുർആൻ, നമ്മൾ നേരത്തെ പറഞ്ഞത് ഖുർആൻ വിജ്ഞാന പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? അപ്പോ നേരത്തെ വളരെയധികം നമ്മുടെ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാവർക്കും പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു സൂറത്തുകളാണ്, ആയത്തുകളാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ള പരീക്ഷയായിക്കൊണ്ട് പ്രാവശ്യത്തെ സിലബസിലുള്ളത് മനസ്സിലാക്കുന്നത്. ഇൻഷാല്ലാ, നമുക്ക് അടുത്ത കോളർ വന്നിട്ടുണ്ട്. കോളർ റെഡിയാണെന്നോ? ഇൻഷാല്ലാ, കോളറിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ. പീസ് റേഡിയോ റമദാൻ ലൈവ് ഫാമിലി ടെലികിസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? അൽതാഫ്. എവിടെ നിന്നാണ് അൽതാഫ് വിളിക്കുന്നത്? എവിടെ നിന്നാണ് വിളിക്കുന്നത്? എവിടെയാണ് കണ്ണൂർ ജില്ലയിലെ പള്ളിക്കണ്ടിയിൽ നിന്നാണ് വിളിക്കുന്നത്? ഓക്കെ, ഏത് ക്ലാസ്സിലാണ് അൽതാഫ് പഠിക്കുന്നത്? മാഷാല്ലാ, നാലാം ക്ലാസ് കഴിഞ്ഞു. മദ്രസയിൽ നാലാം ക്ലാസ്സിലാണോ? ഓക്കെ, മാഷാല്ലാ. അപ്പോ എക്സാം ഒക്കെ എഴുതി. ഓക്കെ, അപ്പോ നമുക്ക് അറിയാവുന്ന പോലെ ആരൊക്കെയുണ്ട് ഇന്ന് അൽതാഫിന്റെ കൂടെ? ഉമ്മയുണ്ട്, പിന്നെ ഉമ്മ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ റമദാൻ ലൈവ് ഫാമിലി ടെലികിസ്റ്റിലേക്ക് ഈ ഒരു എപ്പിസോഡിൽ അൽതാഫും അൽതാഫിൻ്റെ ഉമ്മയുമാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം റെഡിയാണല്ലോ അല്ലേ ചോദിക്കാൻ? ഒന്നാമത്തെ ചോദ്യം എന്നാൽ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ശരിക്ക് കേൾക്കട്ടോ. ഓക്കെ, സൂറത്തും ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കാം. സൂറത്ത് മറിയം ആരംഭിക്കുന്നത് ഒരു നബിയുടെ പ്രാർത്ഥന പഠിപ്പിച്ചുകൊണ്ടാണ്.
ഏത് നബിയുടെ പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്? സക്കരിയ അലൈഹിസ്സലാം. ചോദ്യം മുഴുമിപ്പിക്കാൻ സമയം തരുന്നില്ല, അതിനോടൊക്കെ ഉത്തരം വരികയാണ്. സക്കരിയ നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയാണ് സൂറത്ത് മറിയമിന്റെ ആരംഭത്തിൽ തന്നെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്ന പ്രാർത്ഥന. അപ്പോ രണ്ടാമത്തെ ചോദ്യം അല്ലേ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ഉത്തരം പറയാൻ തയ്യാറെടുത്തുകൊണ്ടാണ് ഓരോ വിദ്യാർത്ഥിയും അല്ലെങ്കിൽ ഓരോ മത്സരാർത്ഥികളും തോന്നുന്നത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം കേൾക്കാൻ റെഡിയാണല്ലോ. ഹലോ, ഹലോ, കേൾക്കുന്നില്ലേ? രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണേ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി പരിചയപ്പെടുത്തുന്ന ഒരു പ്രവാചക ജനനം സൂറത്ത് മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വതാല പറയുന്നുണ്ട്. ഏത് പ്രവാചകനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്? ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാല്ലാ, ഉത്തരം ശരിയാണ്. അതെ, എന്തുകൊണ്ടാണ് ആ ദൃഷ്ടാന്തം എന്ന് പറയാനുള്ള കാരണം എന്നറിയോ? അറിയോന്നറിയാൻ വേണ്ടി ചോദിച്ചാ, പക്ഷേ ശരിക്കും ഉത്തരം വളരെ കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഇന്നത്തെ സമ്മാനത്തിലേക്കുള്ള ചോദ്യത്തിലേക്ക് പോവാ അല്ലേ? റെഡിയല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ചോദ്യം അടുത്ത അവസാനത്തെ ചോദ്യം ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. സൂറത്ത് മറിയമിലെ ഒരു ആയത്ത് മദനി കാലഘട്ടത്തിൽ അവതരിച്ചതാണ്. ഏതാണ് ഈ ആയത്ത്? നമുക്കറിയാം സൂറത്ത് മറിയം മക്കി സൂറത്തായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ അതിനകത്ത് ഒരു ആയത്ത്, സൂറത്ത് മറിയമിലെ ഒരു ആയത്ത് മദനി കാലഘട്ടത്തിൽ അവതരിച്ചതാണ്. ഏതാണ് ഈ ആയത്ത്? ചോദ്യം ശരിക്കും കേട്ടല്ലോ അല്ലേ? ഓക്കെ, ചോദ്യം വ്യക്തമാക്കാൻ തോന്നുന്നു. സൂറത്ത് മറിയം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിൽ അവതരിച്ച സൂറത്താണ് സൂറത്ത് മറിയം. അതുകൊണ്ട് തന്നെ മക്കി സൂറത്ത് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇതിലെ ഒരു ആയത്ത് മാത്രം, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ ഒരു ആയത്ത് മാത്രം പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടത്തിൽ അവതരിച്ചതാണ്. ഏതാണ് ഈ ആയത്ത്? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ 58-ാമത്തെ ആയത്ത് എന്ന് ചോദ്യം കേൾക്കാൻ ഉത്തരം പറയാൻ ഉത്തരം അപ്പോഴേക്കും ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. മാഷാല്ലാ, ഉത്തരം ശരിയാണ്, ശരിയാണ്, ശരിയാണ്. ഓക്കെ, അപ്പോ അൽഹംദുലില്ലാ. അപ്പോ എന്ത് ലഭിച്ചിരിക്കുന്നു? സമ്മാനം ലഭിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്ന് ഇന്നത്തെ നമ്മുടെ കോളേഴ്സിൽ ഇപ്പോൾ നാല് പേരാണ് വിളിച്ചത്. അതിൽ 3 പേരും ഇന്ന് വിജയികളാണ്. മാഷാല്ലാ, ഇന്നത്തെ 3-ാമത്തെ വിജയിയാണ് അൽതാഫ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മക്കൾ, നമ്മൾ വിളിക്കുന്ന എല്ലാ മത്സരാർത്ഥികളും ഒക്കെ പഠിച്ച് തയ്യാറെടുത്തുകൊണ്ടാണ് പങ്കെടുക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ? റമദാൻ ലൈഫ് ഫാമിലി ടെലിക്സിലേക്ക് മുമ്പ് വിളിച്ചിട്ടുണ്ടോ? ഓക്കേ, മാഷാല്ലാ. അപ്പോ ഇപ്രാവശ്യം സമ്മാനം നേടിയിരിക്കുകയാണ്. കൂട്ടുകാരോടൊക്കെ അറിയിക്കണം, ഇങ്ങനെ വിളിച്ചിരുന്നു, സമ്മാനം നേടി എന്നൊക്കെ അറിയിക്കണം. ഓക്കെ, ഏതാണ് മോൻക്ക് ലൈഫ് പീസ് റേഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഗ്രാം? ടെലികിസ് ആണ് അല്ലേ. മുമ്പ് വിളിച്ചിട്ട് സമ്മാനം നേടിയിട്ടുണ്ട്? ഇല്ല. അപ്പോ ഇന്ന് ലൈവിൽ നമുക്ക് സമ്മാനം നേടിയിട്ടുണ്ട്. എന്തായാലും സന്തോഷമായല്ലോ അല്ലേ. ഓക്കെ, അപ്പോ നമ്മുടെ ഈ ഒരു കോൾ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. പീസ് റേഡിയോ ടെലിഗിസിലേക്ക് വിളിച്ചതിന് നന്ദി. അസ്സലാമു അലൈക്കും. മുർഷിദ്, നമുക്കൊരു അനിവാര്യമായ റേഡിയോ ലൈവ് ഫാമിലി ടെലികിസ്, റമദാൻ ലൈവ് ഫാമിലി ടെലികിസ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരും. قتلوا إنا فتحنا وببشرى الفتح عادوا فلاهم زدنوا نجوم وبهم تعلوا بلادوا.
الله يدعو إلى دار السلام ويهدي من يشاء إلى صراط مستقيم. Peace Radio. Tune to reality. دوما نحن بالأحلام أحلى إنه عهد جديد اسمه عهد السلام عهد السلام أبواب السماء وقلوب ضارعة بابتهال. السلام عليكم ورحمة الله. പീസ് റേഡിയോ ഫാമിലി ലൈവ് റമദാൻ ലൈവ് ഫാമിലി ടെലിക്കിസ് തുടരുന്നു. കേരളത്തിനകത്തും പുറത്തും ഒരുപാട് കുടുംബങ്ങൾ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്, വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് 4 കോളറുകൾ വന്നതിൽ 3 വിജയമായി മാറി എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. പറയേണ്ട എടുത്തു പറയേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പലപ്പോഴും ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കാൻ കാത്തു നിൽക്കുകയാണ് മക്കൾ ഉത്തരം പറയാൻ. ചില ചോദ്യങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഉത്തരം പറഞ്ഞ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇത് ഫാമിലി ലൈവ് ടെലിക്കസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുംബത്തോടൊപ്പം വിളിക്കാനും ഉത്തരം പറയാനും സമ്മാനം നേടാനുമുള്ള അവസരമുണ്ട്. അടുത്ത കോളർ റെഡിയാണെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത കോളറിലേക്ക് പോകാം. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. പീസ് റേഡിയോ ഫാമിലി ലൈവ് ടെലിക്കസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഇഫ്ഫാദ്. ഇഫ്ഫാദ്, ഓക്കേ. മോനെ എവിടുന്ന് വിളിക്കുന്നു? കണ്ണൂർ ജില്ലയിൽ നിന്ന്. കണ്ണൂർ ജില്ലയിൽ നിന്നാണല്ലേ? ഓക്കെ. ആരൊക്കെയുണ്ട് ഇന്ന് ഫാമിലി ടെലിക്കിസിൽ കൂടെ പങ്കെടുക്കാൻ? ഉമ്മ, ഉമ്മാമ, ഉപ്പ. മാഷാല്ലാ, ഫാമിലി റെഡി ആയിട്ട് നിൽക്കുകയാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ അല്ലേ. ഇന്നത്തെ വിഷയം അറിയാലോ അല്ലേ, എന്തായിരുന്നു? സൂറത്ത് മറിയം. അപ്പോ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അതെ, ചോദ്യത്തിലേക്ക് പോവാം. ഞാൻ ഒന്നാമത്തെ ചോദ്യം ചോദിക്കാം. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണേ. ഹലോ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സൂറത്ത് മറിയം, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയം ഏത് ജുസയിലാണ്? സൂറത്ത് മറിയം ഏത് ജുസയിലാണുള്ളത്? എത്രാമത്തെ ജുസയിലാണ് സൂറത്ത് മറിയം എന്ന സൂറത്തുള്ളത്? ചോദ്യം വ്യക്തമായോ? ഓക്കെ, അപ്പോൾ നമ്മുടെ ടൈമർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. 20 സെക്കൻഡ് ഉണ്ട്. പെട്ടെന്ന് ആലോചിച്ച് ഉത്തരം പറയുക. ജുസ് 16 എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാല്ലാ, ഉത്തരം ശരിയാണ്. മാഷാല്ലാ, അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ശരിയായിട്ടിരിക്കുന്നു. ഇതിനു മുൻപ് വിളിച്ചിട്ടുണ്ടോ നമ്മുടെ റമദാൻ ലൈവ് ഫാമിലി ടെലികിസിലേക്ക് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ഇല്ല, ആദ്യമായിട്ട് വിളിച്ചു. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ശരിയാക്കി. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മുർഷി, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? റെഡിയല്ലേ? ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈസാ നബി അലൈഹിസ്സലാമയുടെ മാതാവിനെ സംരക്ഷിച്ചിരുന്നത് ആരാണ്? സക്കരിയ നബി അലൈഹിസ്സലാം. മാഷാല്ലാ, അപ്പോൾ ശരിയായ ഉത്തരമാണ്. ഈസാ നബി അലൈഹിസ്സലാമയുടെ മാതാവിനെ സംരക്ഷിച്ചിരുന്നത് സക്കരിയ നബി അലൈഹിസ്സലാം ആയിരുന്നു. നബിമാരെ പേര് പറയുമ്പോൾ ഒരു കാര്യം പറയേണ്ടതുണ്ട്, ഓർമ്മയില്ല, എന്താണ്? അലൈഹിസ്സലാം എന്ന് കൂടെ പറയണം. ഞാൻ അതാണ് ഞാനിങ്ങനെ നിന്നത്. എന്താണ് അത്? പറയോ മോൻ, പറയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിന്നത്. ഓക്കെ, മാഷാല്ലാ, ശരിയായി പറഞ്ഞിട്ടുണ്ട്. ഉത്തരം ശരിയാണ്. അപ്പോൾ ഇന്നത്തെ 2 സ്റ്റെപ്പുകൾ കയറി വിജയത്തിലേക്കുള്ള അവസാനത്തെ സ്റ്റെപ്പിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടല്ലേ. അവസാനത്തെ ചോദ്യം 3 ചോദ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ. ഓക്കെ, മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയെ തൻ്റെ സമൂഹം കുറ്റപ്പെടുത്തിയപ്പോൾ മറിയം
അലൈഹിസ്സലാത്തു വസ്സലാമ എങ്ങോട്ടാണ് തൻ്റെ കൈ ചൂണ്ടിയത്? ചോദ്യം വ്യക്തമായോ? ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയിലേക്ക് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ഉത്തരം ശരിയാണ് അല്ലേ? ഈസാ നബിക്ക് അന്ന് ഏത് അവസ്ഥയിലായിരുന്നു ഈസാ നബി ഉണ്ടായിരുന്നത് എന്ന് പറയാൻ കഴിയോ? പറയുന്നുണ്ട് തൊട്ടിലേക്കാണ് ചൂണ്ടിയത്, തൊട്ടിൽ കിടക്കുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്കാണ് ആര് കൈ ചൂണ്ടിയത്? ഹദിയായ മറിയം അലൈഹി സ്വലാത്തു വസ്സലാം, മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം കൈ ചൂണ്ടിയത് എന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ. അപ്പൊ മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം ശരിയാക്കിയിരിക്കുന്നു. ഇപ്രാവശ്യത്തെ സമ്മാനം നേടിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോ സന്തോഷായില്ലേ? ഓക്കെ, അപ്പോൾ സന്തോഷമായി. ഇതിനു മുമ്പ് പീസ് റേഡിയോ ലൈവ് ഫാമിലി ടെലിക്സിലേക്ക് വിളിച്ചിട്ടുണ്ടോ? കുറേ തവണ വിളിച്ചു ഇപ്പോഴാണ്. തീർച്ചയായിട്ടും ഒരുപാട് പ്രേക്ഷകർ, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രേക്ഷകർ, അതെ അതെ, കുറെ തവണ വിളിച്ച് പലരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്. കാരണം ഒരുപാട് പേര് ഒരേ സമയത്തും വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഫീഡ്ബാക്ക് സെഷൻ എടുത്തു നോക്കിയാൽ തന്നെ പലപ്പോഴും വിളിച്ചു ലഭിക്കുന്നില്ല എന്നുള്ള പരാതി പലപ്പോഴും കേൾക്കാറുണ്ട്. എന്തായാലും ഇപ്രാവശ്യം വിളിച്ചു, ലഭിച്ചു എന്ന് മാത്രമല്ല സമ്മാനവും നേടിയിട്ടാണ് തിരിച്ച് കണ്ണൂരിലേക്ക് പോകുന്നത് അല്ലേ? അപ്പോ ഈ കോൾ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഓക്കെ, നമ്മുടെ കോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ പല രക്ഷിതാക്കളും വിളിച്ചു ലഭിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇപ്രാവശ്യം ഈ റമദാന്റെ സമയത്ത് തന്നെ പീസ് റേഡിയോ ഒരുക്കുന്നൊരു വലിയൊരു സംരംഭമാണ് പീസ് റേഡിയോ ഡെയിലി ക്വിസ് എന്നുള്ള പേര്. എല്ലാ ദിവസവും ഡെയിലി ക്വിസിൽ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ, അതിൽ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി നിങ്ങൾ ഉത്തരം അയക്കുമ്പോൾ അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ദിവസവും സമ്മാനം ലഭിക്കുകയും ചെയ്യും. ദിവസവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ആ ഒരു അവസരം കൂടി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അടുത്ത കോളർ റെഡിയാണെന്ന് തോന്നുന്നു. കോളറിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വഅലൈക്കും സലാം. പീസ് റേഡിയോ റമളാൻ ലൈഫ് ഫാമിലി ടെലികാസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഷർവ ഫാത്തിമ ആണോ പേര്? ശരിയാണോ? ഓക്കെ, എവിടെ നിന്നാണ് വിളിക്കുന്നത്? വളവന്നൂരിൽ നിന്നാണ് വിളിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരുവനന്തപുരത്തുള്ള വളവന്നൂരിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ? ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളാണ്. മാഷാ അല്ലാ. അപ്പോ എല്ലാ നോമ്പും എടുത്തോ? ഇല്ല. എത്ര നോമ്പെടുത്തു? മാഷാ അല്ലാ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അല്ലേ. വേനൽക്കാലമാണ്, സ്വാഭാവികമായിട്ടും ഒക്കെ നമുക്ക് മക്കളുടെയൊക്കെ അവസ്ഥ അറിയാം പലപ്പോഴും. തീർച്ചയായിട്ടും. അപ്പോ ഇന്നത്തെ ചോദ്യം ഏത് വിഷയത്തെ കുറിച്ചാണെന്നറിയോ? സൂറത്ത് മറിയമിലെ, മറിയമിലെ അടിസ്ഥാനമാക്കിയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആരൊക്കെയുണ്ട് ഇന്ന് ഷെർവയുടെ കൂടെ ഈ ഒരു ലൈവ് ഫാമിലി ടെലികാസ്റ്റിൽ പങ്കെടുക്കുന്നതായിട്ട്? കാക്ക, ആമ, താത്ത. ഓക്കെ, അപ്പോ ഒരുപാട് പേർ പങ്കെടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാൻ തോന്നുന്നു. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മോള് റെഡി അല്ലേ? ഓക്കെ, എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പിതാവിന്റെ പേരെന്താണ്? മോള് ചോദ്യം കേട്ടല്ലോ അല്ലേ? ഹലോ, ഉത്തരം ശരിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യം ക്ലാസ്സിൽ പഠിക്കുന്ന ഷെർവ വളരെ ശരിയായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോ. റെഡിയാണല്ലോ? ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇസ്രായേൽ എന്നറിയപ്പെട്ട പ്രവാചകൻ ആരാണ്?
യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാല്ലാഹ്, ഉത്തരം റെഡിയാണ്. ചോദ്യം ചോദിക്കാൻ കേൾക്കാം, നമ്മൾ ചോദ്യം ചോദിച്ചാൽ മതി, ഉത്തരം റെഡിയാണ് എന്നാണ്. മാഷാല്ലാഹ്. അപ്പോ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു. അപ്പൊ സമ്മാനത്തിലേക്കുള്ള അവസാനത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ഓക്കെ, എങ്കിൽ സമ്മാനത്തിലേക്കുള്ള അവസാനത്തെ ചോദ്യം ഞാനിവിടെ ഒരു ഓഡിയോ കേൾപ്പിക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ ഒരു ആയത്താണ് ഇവിടെ കേൾക്കുക. ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചോദ്യം പറയാം. ഖാല ഇന്നീ അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യ. മോള് കേട്ടല്ലോ, സൂറത്ത് മറിയമിലെ ഒരു ആയത്താണ് ഇവിടെ കേട്ടത്. ഏതാണ് ഈ ആയത്ത്, അല്ലെങ്കിൽ എത്രാമത്തെ ആയത്താണിത്? ഇതാണ് ചോദ്യം. ചോദ്യം വ്യക്തമാണോ? ചോദ്യം വ്യക്തമാണോ? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമ്മിൽ ഒരു ആയത്താണ് ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് ചോദ്യം, ഇത് എത്രാമത്തെ ആയത്താണ് എന്നുള്ളതാണ്. ഓക്കെ, 30-ാമത്തെ ആയത്ത് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാല്ലാഹ്, ഉത്തരം ശരിയാണ്. ഓക്കെ, അപ്പോ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാല് ഈ പ്രാവശ്യത്തെ ഈ ഒരു എപ്പിസോഡിലെ ഒരാൾക്ക് മാത്രമാണ് നിർഭാഗ്യവശാൽ സമ്മാനം ലഭിക്കാതെ പോയിട്ടുള്ളത്. ബാക്കി വിളിച്ച എല്ലാവരും തന്നെ സമ്മാന അർഹരായിട്ടുള്ളവരാണ്. അപ്പോ സന്തോഷായില്ലേ? ഓക്കെ, അപ്പൊ കൂട്ടുകാരോടൊക്കെ പറയണം, ഞാൻ പീസ് റേഡിയോ റമദാൻ ലൈഫ് ഫാമിലി ടെലികിസ്റ്റിലേക്ക് വിളിച്ചു, സമ്മാനം നേടി എന്നൊക്കെ പറയണം. പറയൂലേ? ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോ നമ്മുടെ കോൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇൻഷാല്ലാ, എന്തായാലും ഷെർവ ഫാത്തിമക്കും ഫാമിലിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ജസാകുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഓക്കെ, മുർഷിദ് നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം മക്കളൊക്കെ വളരെയധികം റെഡിയാണ്. ചോദ്യം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഉത്തരം പറയുക എന്നുള്ളതാണ്. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പീസ് റേഡിയോ എന്ന് പറയുന്നത് ഇതുപോലെ ഒരുപാട് പ്രോഗ്രാമുകൾ, വിജ്ഞാനവും അതുപോലെ തന്നെ ആനന്ദവും ഉല്ലാസവും ഒക്കെ കോർത്തിണക്കിയ ഒരുപാട് പ്രോഗ്രാമുകൾ എന്ത് ചെയ്യുന്നു, ഇസ്ലാമികമായ രീതിയിലുള്ള പ്രോഗ്രാമുകൾ. അതായത് നമുക്ക് ഇഹലോകത്തേക്കും പരലോകത്തേക്കും ആവശ്യമുള്ള തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് പീസ് റേഡിയോയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം നമ്മൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മുടെ ഒരു പ്രോഗ്രാം, ഈ പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ചെലവുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കൈകളിലുള്ള ഓരോ ചെറിയ ധനവുമാണ് പീസ് റേഡിയോ മുന്നോട്ട് നയിക്കുന്നത്. അതെ, പലപ്പോഴും നമ്മൾ ഈ ഒരു കളക്ഷന്റെ സമയത്ത് പറയുന്ന, ഒരു രൂപ നൽകിയാലും ഒരു കോടിയുടെ മനസ്സോട് കൂടി സ്വീകരിക്കും. അപ്പൊ പീസ് റേഡിയോ ഡൊണേറ്റ് എന്ന് പറയുന്ന ഈ ഒരു സംരംഭത്തിൽ എല്ലാ ശ്രോതാക്കളും നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഈ നന്മയോടൊപ്പം മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഞങ്ങളോടൊപ്പം ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു നല്ല സംരംഭത്തിൽ നിങ്ങളുടെ ഒക്കെ ഒരു പങ്ക് ഈ ഒരു റമദാനിൽ മാറ്റിവെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത കോളർ നമുക്ക് റെഡിയായിട്ടുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. പീസ് റേഡിയോ ഫാമിലി ലൈവ് ടെലികിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ആയിഷ റിഷ്ത. മോളെ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? ഫിഫ്ത്തില്. ഓക്കെ, എവിടുന്നാ വിളിക്കുന്നു? മലപ്പുറം ചേലേമ്പ്രയിലിരുന്നു. ഓക്കെ, അപ്പം ഇന്ന് ആരൊക്കെയുണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ? മൂന്ന് പേരുണ്ടല്ലേ. ഉമ്മയും അനിയത്തിയും ഒക്കെ റെഡിയായിട്ട് നിൽക്കുകയാണോ? ഓക്കെ, അപ്പോൾ ഇന്ന് സൂറത്ത് മറിയമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളെ മത്സരത്തിലുള്ളത്. മോള് റെഡിയല്ലേ? ഓക്കെ, അനിയത്തി ഉണ്ട് എന്നാണ്. അനിയത്തിയുടെ പേര് നമുക്കൊന്ന് അറിയണ്ടേ അല്ലേ? അതെ, തീർച്ചയായിട്ടും. എന്താണ് അനിയത്തിയുടെ പേര്? ആയിഷ റിഷ്ദ. ആയിഷ റിഷ്ദ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫിഫ്ത്ത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തന്നെയാണ് പഠിക്കുന്നത്. മാഷാല്ലാഹ്. അപ്പോ
അനിയത്തിയുമുണ്ട് നമ്മുടെ. അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാൻ തോന്നുന്നു. മുർഷി, ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാ അല്ലേ? ഒന്നാമത്തെ ചോദ്യം വളരെ എളുപ്പമുള്ള ഒരു ചോദ്യം തന്നെയാണ്, ശ്രദ്ധിച്ച് കേൾക്ക. ആ പറയൂ. ഫാമിലി ടെലികിസിന്റെ സുഹൃത്ത് മറിയമാണ് വിഷയമായിട്ടുള്ളത്. ഓക്കെ, ചോദ്യത്തിലേക്ക് പോട്ടെ. ഒന്നാമത്തെ ചോദ്യം വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, ശ്രദ്ധിച്ച് കേൾക്ക. ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഏക വനിത ആരാണ്? വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഓക്കെ മറിയം ബീവി അഥവാ മറിയം ബീവി അലൈഹിസ്സലാം തുസ്ലാം. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഏക വനിത എന്ന് ഞാൻ മുഴുമിപ്പിച്ചില്ല, അതിനിടക്ക് തന്നെ എന്ത് ചെയ്യുന്നു, ഉത്തരം വന്നിരിക്കുകയാണ്. മഷാ അല്ലാ. അപ്പോ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകട്ടെ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പിതാവിന്റെ പേര്, യാക്കൂബ് നബി അലൈ ഇസ്ഹാക്ക്, ആരാണ് ഇസ്ഹാക്ക്? ആ ഓക്കെ, ഇസ്ഹാക്ക് നബി അലൈഹിസ്സലാത്തു വസ്സലാം. നബിമാരുടെ പേര് കേൾക്കുമ്പോ നമ്മള് കൂടെ പറയേണ്ട ഒന്നുണ്ട്, എന്താണ്? ആ പറയാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ അതാണ് ഞാൻ വീണ്ടും ചോദിച്ചത്, എന്താണ് ഇസ്ഹാക്ക് എന്ന്. ഓക്കെ, ഇസ്ഹാക്ക് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്നാണ് ഉത്തരം പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരവും ശരിയാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം, സമയം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഓക്കെ ഓക്കെ മോളെ, അതിനിടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഇന്നത്തെ വിഷയം സൂറത്ത് കഹ്ഫ് എന്നാണല്ലേ മോള് പറഞ്ഞത്, അതെങ്ങനെ കിട്ടി? അതൊരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം നമ്മൾ സൂറത്ത് കഹ്ഫ് ആയിരുന്നു നമ്മള് വിഷയമായിട്ട് എടുത്തിരുന്നത്. പക്ഷെ തൊട്ടടുത്ത ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാണ്. ഏതായാലും ഇന്ന് സൂറത്ത് മറിയമാണ് ഇന്നത്തെ വിഷയമായിട്ടുള്ളത്. പോസ്റ്റർ ഒക്കെ പബ്ലിഷ് ചെയ്തതാണ് ആ വിഷയത്തെ സംബന്ധിച്ച്. ഓക്കെ, നമുക്ക് അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? റെഡി അല്ലേ? ഞാനൊരു സൂറത്ത് മറിയമിലെ ഒരു ആയത്ത് ഞാൻ മോളെ കേൾപ്പിക്കാം. ഓക്കെ, ആയത്ത് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് ഞാൻ ചോദ്യം പറയാം. മോള് കേട്ടല്ലോ അല്ലേ, സൂറത്ത് മറിയമിലെ 41-ാമത്തെ ആയത്താണ്. ഈ ആയത്തിൽ അള്ളാഹു ഇബ്രാഹിം നബിയെ വിശേഷിപ്പിച്ച നാമം എന്താണ്? ശരിയായ ഉത്തരാണ്, സിദ്ദീഖ് നബിയ എന്നാണ് ഇബ്രാഹിം നബിയെ വിശേഷിപ്പിച്ചത്. അതായത് അദ്ദേഹം സത്യസന്ധനും ആയ ഒരു പ്രവാചകനായിരുന്നു എന്നാണ്. ഉത്തരം ശരിയാക്കിയിരിക്കുകയാണ്. അപ്പൊ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ശരിയാക്കിയിട്ട് അണ്ടർസ്റ്റാൻഡിംഗിൽ വിഷയം മാറിയെങ്കിലും സമ്മാനം നേടി. അതെ, ചോദ്യങ്ങൾ ഉത്തരം വളരെ റെഡി ആയി. മാത്രമല്ല, ചോദ്യം ചോദിക്കാൻ കാത്തിരിക്കുന്ന ഉത്തരം പറയാൻ റെഡി ആയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. സന്തോഷായില്ലേ എന്തായാലും? ഓക്കെ, അപ്പോ ആയിഷ റഷ്ദ ആൻഡ് ഫാമിലി എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും വിളിക്കുക, സമ്മാനം നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ നമുക്ക് ഇനിയൊരു ചെറിയ ഒരു ബ്രേക്ക് ശേഷം നമുക്ക് തിരിച്ചു വരാൻ തോന്നും. ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. അത്രയിൽ പങ്കാളിയാകും. അപശബ്ദങ്ങളില്ലാത്ത കേൾവി, നേർവഴിയുടെ ശാന്ത ശബ്ദം, പീസ് റേഡിയോ. മനുഷ്യന്റെ വിചാര വികാരങ്ങൾക്ക് ആധാരം കേൾവിയുടെ പാഠങ്ങളും കാഴ്ചയും തന്നെയാണല്ലോ. നൂറ്റാണ്ടുകളിലൂടെയുള്ള പ്രയാണത്തിനിടയിൽ ഉണ്ടായ പരിണാമങ്ങളൊക്കെ തന്നെ കണ്ടും കേട്ടും കണ്ടെത്തിയും അറിഞ്ഞും അറിയിച്ചുമാണ്. ആ ചരിത്രരഥിയിൽ തിളങ്ങി നിൽക്കുന്ന ഒന്നാണ് പീസ് റേഡിയോ. ആത്മീയജ്ഞാനത്തിന്റെ നേരറിവുകളും സാമൂഹ്യ സാംസ്കാരിക ആരോഗ്യ കുടുംബ വിഷയങ്ങളിൽ ശരിയായ കാഴ്ചപ്പാടുകൾ നൽകിയും പീസ് മലയാളം ഇന്റർനെറ്റ് റേഡിയോ ജൈത്രയാത്ര തുടരുന്നു. തൊഴിലെടുക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എപ്പോഴും എവിടെയും ഒരു സന്തത സഹചാരിയായി പീസ് റേഡിയോ. ശ്രോതാക്കളോടൊപ്പം നിരവധി പരിപാടികൾ,
സമകാലിക വിഷയങ്ങളിൽ അന്വേഷണങ്ങൾ, ചർച്ചകൾ. കേൾക്കൂ, ആസ്വദിക്കൂ. പീസ് റേഡിയോ. പീസ് റേഡിയോ ലഭ്യമാകാൻ താങ്കളുടെ മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. അങ്ങനെ താങ്കളും ഈ വൈജ്ഞാനിക യാത്രയിൽ പങ്കാളിയാകും. റേഡിയോ റമദാൻ ലൈഫ് ഫാമിലി ടെലികാസ്റ്റ് തുടരുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് 7 കോളർമാരാണ് നമുക്ക് വന്നിട്ടുള്ളത്. മാഷാല്ല, 8-ാമത്തെ കോളർ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വിളിച്ചതിൽ നിന്ന് ഇപ്പോൾ ഒരാൾക്ക് മാത്രമാണ് സമ്മാനം ലഭിക്കാതെ പോയിട്ടുള്ളത്. ഇന്ന് നമുക്ക് വളരെ സന്തോഷമുണ്ട്, വിളിച്ചവർക്കൊക്കെ സമ്മാനം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ചോദ്യം ചോദിക്കുമ്പോഴേ ഉത്തരം റെഡി ആയിട്ടിരിക്കുകയാണ് അവരെ. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എല്ലാ മത്സരാർത്ഥികളും സമ്മാനം നേടി തിരിച്ചു പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അടുത്ത കോളർ വന്നിട്ടുണ്ട്, നമുക്ക് കോളറിലേക്ക് പോവാം. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. പീസ് റേഡിയോ ഫാമിലി ലൈവ് ടെലികാസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഖദീജ ഫാത്തിമ. ഖദീജ, മോളെ എവിടെ നിന്ന് വിളിക്കുന്നു? മഞ്ചേശ്വരം. മഞ്ചേശ്വരത്തു നിന്ന്? ഓക്കെ. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്, അങ്ങ് വടക്ക് നിന്നാണ് അല്ലേ? അതെ. ഓക്കെ, മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇനി പ്ലസ് ടുവിലേക്കാണ്. ഓക്കെ, ആരൊക്കെയുണ്ട് കൂടെ മത്സരിക്കാൻ? അനിയത്തിയും ഉമ്മയും. അനിയത്തിയും ഉമ്മയുണ്ട്. എന്താ അനിയത്തിയുടെ പേര്? ആയിഷ. ആയിഷ, ഓക്കെ. അപ്പൊ ആയിഷയും എല്ലാരും ഖദീജയൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. റെഡി ആണല്ലോ അല്ലേ. എന്താ അനിയത്തി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നയൻത്തിലാണ് പഠിക്കുന്നത്. ഓക്കെ, ശരി. അപ്പോൾ ഇന്നത്തെ ചോദ്യം അല്ലല്ലോ സൂറത്ത് മറിയം എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ചോദ്യം ചോദിക്കട്ടെ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകട്ടെ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. സൂറത്തുൽ മറിയം ആരംഭിക്കുന്നത് കേവല അക്ഷരങ്ങൾ കൊണ്ടാണ്. എന്താണ് ഇതിന് അറബിയിൽ പറയുന്ന പേര്? വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മറിയം ആരംഭിക്കുന്നത് ഒരു ചില ചില കേവലം അക്ഷരങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോ എന്താണ് ഈ കേവല അക്ഷരത്തിന് അറബിയിൽ പറയുന്ന പേര്? ചോദ്യം വ്യക്തമാണല്ലോ അല്ലേ. ഓക്കെ, എന്നാ ഉത്തരം പറഞ്ഞോളൂ. ടൈമർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. കേവല അക്ഷരങ്ങൾക്ക് കഫ് ഹൈൻ സോ എന്നുള്ളതാണ് ആരംഭിക്കുന്നത്. ആ അക്ഷരങ്ങൾക്ക് പറയുന്ന ഒരു പേരുണ്ട് അറബിയിൽ. തജ്വീദ് നിയമങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ അത് പഠിക്കാറുണ്ട്. തീർച്ചയായിട്ടും. ആയത്തിലെ അക്ഷരങ്ങൾക്ക് പറയുന്ന, അല്ലെങ്കിൽ അത്തരം കേവല അക്ഷരങ്ങൾക്ക് പറയുന്ന പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ടൈമർ അവിടെ അവസാനിച്ചിട്ടുണ്ട്, പെട്ടെന്ന് പറഞ്ഞോളൂ. എന്താ പറഞ്ഞത്? ലാസിം എന്നാണ് ഉത്തരം പറഞ്ഞത്. ഉത്തരം ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടത് അല്ലേ. സൂറത്തു മറിയം ആരംഭിക്കുന്നത് ചില കേവല അക്ഷരങ്ങൾ കൊണ്ടാണ്. എന്താണ് ഇതിന് അറബിയിൽ പറയുന്ന പേര് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പറഞ്ഞത് ലാസിം എന്നാണ്. ഉത്തരം നിർഭാഗ്യവശാൽ തെറ്റിപ്പോയിട്ടുണ്ട്. ഹുറൂഫുൽ മുഖത്ത എന്നാണ് ഈ അക്ഷരത്തിന് പറയുന്ന പേര്. അലിഫ്ലാം മീം, അലിഫ് ലാം റോ എന്നുള്ള പേരിലൊക്കെ ചെറിയ ചില സൂറത്തുകളെ ആരംഭിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതേപോലെ ഹുറൂഫുൽ മുഖത്ത എന്നാണ് ഇത്തരം കേവല അക്ഷരങ്ങൾക്ക് പറയുന്ന പേര്. പക്ഷേ സങ്കടമുണ്ടല്ലേ, ഒന്നാമത്തെ ചോദ്യം തെറ്റിപ്പോയിട്ടുണ്ട്. സാരമില്ല, ഇൻഷാല്ലാ. എന്തായാലും ഇതിന് മുമ്പ് വിളിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അപ്പൊ നാളെയൊക്കെ എപ്പിസോഡുകൾ ഉണ്ട് ഇൻഷാല്ലാ. വിളിക്കുക, സമ്മാനം നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഓക്കെ, അപ്പോ എട്ട് കോളർമാർ വന്നു. അതിൽ 6 പേർക്ക് സമ്മാനം സാധിച്ചു എന്നുള്ളതാണ്. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത കോളർ റെഡിയാണെന്ന് തോന്നുന്നു. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും. പീസ് റേഡിയോ ഫാമിലി ലൈവ് ടെലികാസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? നജാദ. ഓക്കെ, നജാദ. മോളെ എവിടുന്ന് വിളിക്കുന്നു?
കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ പീസ് റേഡിയോ ഫാമിലി ലൈവ് ടെലികിസിന്റെ വിഷയം അറിയാലോ അല്ലേ? സൂറത്തു മറിയം ആണ്. ഓക്കെ, അപ്പോ ഇതിനു മുമ്പ് ഫാമിലി ലൈവ് ടെലികിസിലേക്ക് വിളിച്ചിട്ടുണ്ടോ? സമ്മാനം നേടിയോ? ഓക്കെ, മാഷാ, അപ്പൊ ഇന്നും സമ്മാനം നേടൂല്ലേ? അപ്പോ ഇന്ന് ഇന്ന് ആരൊക്കെയുണ്ട് കൂടെ മത്സരിക്കാൻ? ഇത്താത്തമാരുണ്ട്. ഓക്കെ, ഇത്താത്തമാരെ പേര് പറഞ്ഞോളൂ. ഏത് ക്ലാസ്സിലാണ് അവർ പഠിക്കുന്നത്? ഏത് ക്ലാസ്സിലാണ് അവർ പഠിക്കുന്നത്? അപ്പോ ഇന്നത്തെ സൂറത്തു മറിയവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ? റെഡി ആണല്ലോ അല്ലേ? ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകന്റെ പേര്? യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മാഷാ, ഉത്തരം ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലുള്ള ഉത്തരം ശരിയാക്കിയിരിക്കുകയാണ്. സമയത്തിന്റെ ചെറിയ കുറവ് നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വേഗം പോവാം. നമുക്ക് സമയം കൂടുതൽ കോളേഴ്സ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? റെഡിയല്ലേ? ഓക്കെ, എങ്കിൽ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ സമകാലികനായിരുന്ന പ്രവാചകൻ ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ സമകാലികനായിരുന്ന പ്രവാചകൻ ആരാണ്? ചോദ്യം വ്യക്തമാണോ? ഓക്കെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു പ്രവാചകനുണ്ട്. ഖുർആൻ ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ പ്രവാചകൻ? അതേ കാലത്ത് തന്നെ ജീവിച്ചതാണ്. അതേ കാലഘട്ടത്തിൽ ജീവിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അതേ കാലഘട്ടത്തിൽ മറ്റൊരു ദേശത്തേക്ക് അള്ളാഹു നിയോഗിച്ചൊരു പ്രവാചകൻ. ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. അപ്പൊ ടൈമർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് പറയാനുള്ള അവസരമുണ്ട്. ചോദ്യം വ്യക്തമാണല്ലോ അല്ലേ? ഓക്കെ, ഉത്തരം പെട്ടെന്ന് പറഞ്ഞോളൂ. 5 സെക്കൻഡ് മാത്രം ബാക്കി. ഓക്കെ, സമയം. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ് പറയുന്നത്. ഉത്തരം പരിശോധിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമകാലികനായിരുന്ന പ്രവാചകൻ ആര് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പറഞ്ഞതിൽ സക്കരിയ നബി അലൈഹി സ്വലാം എന്നാണ്. ഉത്തരം തെറ്റാണ്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ശരിയായ ഉത്തരം. ഓക്കെ, അപ്പോ നിർഭാഗ്യവശാൽ രണ്ടാമത്തെ ചോദ്യത്തിൽ ഉത്തരം തെറ്റിപ്പോയിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ആ പ്രവാചകനെ കുറിച്ചിട്ടും ആ പ്രവാചകന്റെ ചരിത്രത്തെ കുറിച്ചൊക്കെ. ഇൻഷാല്ലാ, എന്തായാലും നമ്മള് ഈ കോൾ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കും മനസ്സിലാക്കും. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വിളിച്ചതിന് ഒരുപാട് സന്തോഷം. ഇനിയും വിളിക്കുക, സമ്മാനം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. നേരത്തെ പറഞ്ഞ പോലെ അടുത്തൊരു കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് സമയം വളരെ കുറവാണ്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ അവസാനത്തെ കോളർ ആയിരിക്കും തോന്നുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പീസ് റേഡിയോ റമദാൻ ലൈവ് ഫാമിലി ടെലികിസ്റ്റിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? പേരൊന്നും കൂടി പറയാമോ? പേര് പറയുന്നത് ഒരു വ്യക്തതയില്ല. മോളെ ഒന്നുകൂടെ ഷിമിൽ. ഷിബിൻ ഷിഹാബ് ആണ് വിളിക്കുന്നത്. ഏത് ക്ലാസ്സിലാണ് ഷിബിൻ പഠിക്കുന്നത്? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന. മാഷാല്ലാ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു മിടുക്കനാണ് ഇന്നത്തെ അവസാനത്തെ കോളർ ആയിട്ട് വന്നിട്ടുള്ളത്. മിടുക്കിയാണ്. ഓക്കെ, ഷിമിൻ പേര് ഷിമിൻ എന്നാണോ? അതെ, ഷിമിൻ ഷിഹാബ് എന്നാണ്. ഓക്കെ, മിടുക്കി. അപ്പോ അറിയാലല്ലേ ആരൊക്കെയുണ്ട് മോളുടെ കൂടെ? ഉമ്മച്ചിയുണ്ട്, ഉമ്മയുണ്ട്. മാഷാല്ലാ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
തെയ്യാലയിൽ നിന്ന്, മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള തെയ്യാലയിൽ നിന്നാണ് വിളിക്കുന്നത്. ഓക്കെ ഇൻഷാല്ല. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ ചോദിക്കട്ടെ, റെഡി ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം, ശ്രദ്ധിച്ച് കേൾക്കാം. ഈസാ നബി അലൈഹിസ്സലാമയ്ക്ക് നൽകിയ വേദഗ്രന്ഥം ഏതാണ്? ഈസാ നബി അലൈഹിസ്സലാമയ്ക്ക് നൽകിയ വേദഗ്രന്ഥം ഏതാണ്? ഇഞ്ചീൽ. മാഷാ അല്ലാ, ശരിയായ ഉത്തരമാണ്. ചോദ്യം കഴിഞ്ഞപ്പോഴേക്ക് ഉത്തരം കിട്ടി, റെഡി ആയിട്ട് വന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു മിടുക്കിയാണ്. നേരത്തെ നമ്മൾ മിടുക്കണെന്ന് പറഞ്ഞപ്പോ നമ്മളെ തന്നെ തിരുത്തി തന്നു. മാഷാ അല്ലാ, മിടുക്കിയാണ്, തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഒന്നാമത് ചോദ്യം ശരിയാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകട്ടെ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. യഹ്യ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പിതാവ് ഏത് പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവാചകനായിരുന്നു എന്നാണ് സൂറത്തുൽ മറിയമിൽ അള്ളാഹു പറയുന്നത്? ബൈത്തുൽ മുഖദ്ദസ് എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ചോദ്യവും ശരിയായ ഉത്തരം നൽകിയിരിക്കുന്നു. ഈ എപ്പിസോഡിലെ അവസാനത്തെ കോളർ സമ്മാനവുമായിട്ട് പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും നമ്മൾ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവാ അല്ലേ? റെഡിയല്ലേ? അപ്പൊ അവസാനത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കട്ട. സൂറത്ത് മറിയമിൽ അള്ളാഹു എത്ര നബിമാരുടെ ചരിത്രമാണ് പറയുന്നത്? ചോദ്യം കേട്ടല്ലോ അല്ലേ? ഹലോ, ചോദ്യം വ്യക്തമാണോ? ഹലോ, ഓക്കെ, എനിക്ക് ടൈമർ ഓൺ ചെയ്യുന്നുണ്ട്, വേഗം ഉത്തരം പറയൂ കേട്ടോ. ചോദ്യം, ആറ് നബിമാരുടെ ചരിത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടി ആലോചിച്ച് പറയാനുള്ള സമയമുണ്ട്, 5 സെക്കൻഡ് കൂടി ബാക്കിയുണ്ട്, പെട്ടെന്ന് പറഞ്ഞോളൂ. ആ ചോദ്യം ഒന്നും കൂടി ആവർത്തിക്കണം എന്നാ പറഞ്ഞത്. ഇനി സമയമില്ല, ചോദ്യം പെട്ടെന്ന് പറയാം, ഉത്തരം പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സൂറത്ത് മറിയമിൽ അള്ളാഹു എത്ര നബിമാരുടെ ചരിത്രമാണ് പറയുന്നത്? ഓക്കെ, സമയം അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഉത്തരത്തിൽ ഉറച്ചു നിൽക്കുകയാണോ? ആറ് നബിമാരെന്നാണ് നേരത്തെ പറഞ്ഞ ഉത്തരം, ഉറച്ചു നിൽക്കുകയാണോ? ഓക്കെ, അവിടെ സമയം അവസാനിച്ചിരിക്കുകയാണ്, സമയം അവസാനിച്ചിട്ടുണ്ട്. ഇനി ഉത്തരം പറയാനുള്ള എത്ര? ഏഴ് എന്നാണ് ഉത്തരം പരിശോധിക്കേണ്ടത്. മുർഷിദ് പറയാം, എത്ര ഉത്തരമാണ്, എത്രയാണ്? നമുക്കൊന്ന് എണ്ണി നോക്കാം അല്ലേ? ഓക്കെ, ഒന്നാമത്തെ സഗരിയ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഇനി ഇല്ലല്ലോ. 5 നബിമാരുടെ ചരിത്രമാണ് സൂറത്ത് മറിയമിൽ പറയുന്നത്. ഓക്കെ, ആ യഹ്യ നബി, ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഏഴ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോ പക്ഷെ ആറ് നബിമാരുടെ ചരിത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഉത്തരം നിർഭാഗ്യവശാൽ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോ എന്തായാലും ഈ എപ്പിസോഡിലെ അവസാനത്തെ കോളറാണ് ഈ എപ്പിസോഡിൽ ഏഴ് എന്നല്ല ഉത്തരം പറഞ്ഞത്, ഏഴ് എന്നാണ് ഉത്തരം പറഞ്ഞത് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് കോള് അവസാനിപ്പിക്കാനുള്ള സമയമായിട്ട് ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം സമ്മാനം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ, ഈ ഒരു കോള് നമ്മുടെ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എന്തായാലും ജസാക്കുമുല്ലാഹ് ഖൈർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏകദേശം ഒരു 8 കോളറുകളോളം അല്ലേ, 9 കോളറുകൾ നമുക്ക് വന്നു. അതിൽ ഏകദേശം 3 പേര് മാത്രമാണ് സമ്മാനം നേടാതെ. അതെ, എന്നാലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇൻഷാല്ലാ എന്തായാലും അടുത്തൊരു ദിവസം ഇൻഷാല്ലാ പുതിയൊരു വിഷയവുമായിക്കൊണ്ട് ഇൻഷാല്ലാ നിങ്ങളിലേക്ക് പീസ് റേഡിയോ റമദാൻ ലൈവ് ഫാമിലി ടെലിക്കിസ് എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.